ട്രാക്കറിന്റെ റിവ്യൂ സ്പോട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് Zee5-ലൂടെ ലോക്കപ്പ് എന്ന് പറയുന്ന തമിഴ് ഫിലിം ഞാൻ കണ്ടു. എസ്ടി ജോൺസണും ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യുള്ളതും. അപ്പോൾ ഈ ഒരു ഫിലിം കണ്ടിട്ടുള്ള എൻ്റെ കുറച്ച് തോട്ട്സ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ രീതിയിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫിലിമിൻ്റെ പ്ലോട്ടിനെ കുറിച്ചിട്ട് ആദ്യം പറയാം. ഈ ഒരു ഫിലിമിൻ്റെ ഇനീഷ്യൽ പോയിന്റിൽ വെച്ചിട്ട് ഒരു പോലീസ് ഓഫീസറിൻ്റെ മർഡറൊക്കെ നടക്കുന്നു. ആൻഡ് ആ ഒരു മർഡറിൻ്റെ പിന്നാലെയാണ് ഈ ഒരു ഫിലിമിൻ്റെ ടോട്ടൽ സ്റ്റോറിയൊക്കെ സംഭവിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു ഫിലിമിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സുമായിട്ടുള്ള കുറച്ച് ഞാൻ പറയാം. പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അടുത്തൊരു കാര്യം തന്നെ പ്ലോട്ട് ഡെവലപ്മെൻറ്റാണ്. ഈ ഫിലിം ഫസ്റ്റൊക്കെ കാണുമ്പോൾ നമ്മൾ ടിപ്പിക്കലി ത്രില്ലർ എന്ന് പറയേണ്ട കുറച്ച് ഫിലിംസൊക്കെ കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഒന്നുമില്ലാണ്ട് വെറുതെ ത്രില്ലർ ടാഗ് ലൈനിൽ വരുന്ന കുറച്ചധികം ഫിലിംസ് ഉണ്ട്. ആൻഡ് അതുപോലത്തെ കുറച്ച് ഷെയ്ഡ്സാണ് ഈ ഒരു ഫിലിം ആദ്യം കാണുമ്പോൾ. നമുക്ക് ടോട്ടലി ഇപ്പോൾ എന്തെങ്കിലും ഉള്ള പോലെയൊന്നും ഫസ്റ്റ് ഭാഗങ്ങളിലൊന്നും തോന്നില്ല. പക്ഷേ അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പ്ലോട്ട് ഡെവലപ്മെൻറ്റും കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഈ ഒരു ഫിലിം എൻഡ് ചെയ്തിട്ടുണ്ട്. അത്രയും രസകരമായിട്ട് ഈ ഒരു ഫിലിം പ്രസൻറ്റ് ചെയ്തു പോയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഈ ഫിലിമിൻ്റെ നരേഷനാണ്. ഒരു നോൺ ലീനിയർ ടൈപ്പിലാണ് ഈ ഒരു ഫിലിമിൻ്റെ നരേഷനൊക്കെ ഹാൻഡിൽ ചെയ്തത്. അതായത് ഇപ്പോൾ ഒരു സീന് കാണിച്ചിട്ട് മറ്റൊരു സീനിലോട്ട് ചാടുമ്പോൾ ഒരു വലിയ ബന്ധവും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യില്ല. അത്രയും ടോട്ടലി ബന്ധമില്ലാത്ത രീതിയിലാണ് ഈ ഒരു ഫിലിമിൻ്റെ സീനും സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ നോൺ ലീനിയർ ടൈപ്പിൽ വരുമ്പോഴും അവസാനം ഈ കുറച്ചധികം സീൻസിനൊക്കെ കണക്ട് ചെയ്തിട്ട് അതൊരു ടോട്ടലി ഒരു നല്ലൊരു പാറ്റേണിൽ കൊണ്ടുവരുമ്പോൾ കണ്ടിരിക്കാൻ അടിപൊളിയായിട്ട് തോന്നും. അത്രയും നൈസായിട്ട് ഈ നോൺ ലീനിയർ സംഭവത്തിന് അത്രയും അടിപൊളിയായിട്ട് അവർ കൊണ്ടുപോയിട്ടുണ്ട്. അത്രയും രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം ഈ ഫിലിമിലത്തെ ക്യാരക്ടറൈസേഷനാണ്. ക്യാരക്ടറൈസേഷനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഈ ഫിലിമിലെ ആദ്യ ഭാഗത്ത് കുറേ അധികം ക്യാരക്ടേഴ്സിനും കാണിക്കുന്നുണ്ട്. അത്രയധികം ആർട്ടിസ്റ്റ് ഈ ഒരു ഫിലിമിൽ വരുന്നുണ്ട്. ആൻഡ് അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാണ്ട് കുറച്ചധികം ക്യാരക്ടേഴ്സിനെ ഫസ്റ്റ് കാണിച്ചപ്പോൾ ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, എന്തിനാണ് ഈ ഒരു ഫിലിമിൽ ഇത്രയധികം ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ എന്തിനാണ് കൊണ്ടുവന്നു ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ക്യാരക്ടേഴ്സിനെ പിന്നീട് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് അവസാനം ഒരു മൈന്യൂട്ട് റോളിൽ ആദ്യ ഭാഗത്ത് വന്നൊരു ക്യാരക്ടേഴ്സിന് പോലും അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് ഇതിലത്തെ മിക്ക ക്യാരക്ടേഴ്സിനെയും ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. നാലാമത്തെ കാര്യം ഈ ഫിലിമിലത്തെ സസ്പെൻസാണ്. സസ്പെൻസിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു രക്ഷയെല്ലാം തന്നെ പറയട്ടെ, കാരണം അത്രയും അടിപൊളിയായിട്ട് ഈ ഒരു ഫിലിമിലത്തെ സസ്പെൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ പൊതുവേ ഇപ്പോൾ കുറേ അധികം ത്രില്ലേഴ്സൊക്കെ കാണുന്ന കാരണം അടുത്ത എന്താ സംഭവിക്കുക എന്നുള്ളൊരു പ്രെഡിക്റ്റബിലിറ്റി എപ്പോഴും ഇപ്പോൾ മനസ്സിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ പ്രെഡിക്റ്റബിളായിട്ട് വിചാരിക്കുമ്പോൾ പോലും അതൊന്നും സംഭവിക്കുന്നില്ല. അത്ര അടിപൊളി രീതിയിലാണ് ഈ ഫിലിമിലത്തെ സസ്പെൻസ് ഒക്കെ വരുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ കണ്ണിൽ ആദ്യം വരുന്ന കുറച്ച് അത്രയും മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യത്തിൽ നിന്ന് ഭയങ്കര സസ്പെൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഞെട്ടിപ്പിക്കലൊക്കെ തന്നിട്ടുണ്ട്. അത്രയും അടിപൊളിയായിട്ട് ഇത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അഞ്ചാമത്തെ കാര്യം ഈ ഫിലിമിലത്തെ മ്യൂസിക്കാണ്. സോങ്സൊക്കെ കുഴപ്പമില്ല, ഒരു ആവറേജ് രീതിയിലാണ് സോങ്സൊക്കെ കൊണ്ടുപോകാനുള്ളത്. പക്ഷേ ഇതിലത്തെ BGM എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഒരു ത്രില്ലറിന് കൊടുക്കുന്നൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ BGM അത്രയും അടിപൊളി ഇമ്പോർട്ടൻസാണ് ഈ ഫിലിമിൽ കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ത്രില്ലർ കാണുമ്പോൾ BGM ഒരു സെറ്റ് രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിലിമിൻ്റെ ഒരു ഡെപ്ത് കൂട്ടാൻ കാരണമാവുന്നൊരു കാര്യം കൂടിയായിരിക്കും BGM. അപ്പോൾ അത്ര അടിപൊളി രീതിയിൽ BGM ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് നല്ല രീതിയിൽ ഈ ഫിലിമിലത്തെ സകല BGMസും ഇഷ്ടമായി. എൻഡ് ചെയ്യുന്ന ടൈമിൽ പോലും BGM തരുന്നൊരു ഗൂസ് ബംസ് അത്രയും അടിപൊളിയാണ്. അത്ര പൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. നെഗറ്റീവ്സിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അങ്ങനെ കാര്യമായിട്ട് നെഗറ്റീവ് എന്ന് പറയാനില്ല. പക്ഷേ ഈ ഒരു ഫിലിമിൽ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ക്യാരക്ടേഴ്സിനെ കാണുമ്പോൾ ആ ക്യാരക്ടേഴ്സൊക്കെ അടിപൊളിയൊക്കെയാണ്, പക്ഷേ അതിനെ അവതരിപ്പിച്ച ആർട്ടിസ്റ്റ് എന്താ പറയുക ഒരു സെറ്റ് രീതിയിൽ അവതരിപ്പിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യില്ല. എന്ന് വെച്ചാൽ ഒരു ഗംഭീരമായിട്ടുള്ളൊരു അവസാനം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ച ആർട്ടിസ്റ്റ് അത്ര എന്താ പറയുക നമുക്കൊരു ഭയങ്കര സംഭവം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്ത പോലെ തോന്നിയിട്ടില്ല. അതൊരു പേഴ്സണൽ സജഷനാണ്, അല്ലാണ്ട് നെഗറ്റീവ് എന്ന് ഞാൻ ഒരിക്കലും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓവറോൾ ഈ ഒരു ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇതൊരു നല്ലൊരു സർപ്രൈസ് തരുന്നൊരു ത്രില്ലറാണ്. അത്ര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു ത്രില്ലർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫിലിം കാണാൻ പറ്റുമെങ്കിൽ കാണാം, അത്ര അടിപൊളി ത്രില്ലറാണ്. നിങ്ങൾ ഈ ഒരു ഫിലിം ഒന്നും പ്രതീക്ഷിക്കാണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സസ്പെൻസും അത്രയും അടിപൊളി സർപ്രൈസായിട്ട് ഈ ഒരു ഫിലിമിനെ തോന്നും. എനിക്ക് അങ്ങനത്തെ രീതിയിലാണ് ഈ ഒരു ഫിലിം പേഴ്സണലി ഫീൽ ചെയ്തത്. ബേസിക്കലി Zee5-ൻ്റെ ഫിലിംസ് ഒന്നും ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാറില്ല, പക്ഷേ അങ്ങനെ തന്നെയാണ് ഈ ഒരു ഫിലിമും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസായിരുന്നു. കാരണം ഇത്രയൊന്നും ഈ ഒരു ഫിലിമിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ടോട്ടലി ഒരു ഫിലിം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫിലിം കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു റിവ്യൂമായിട്ട് നാളെ വരാം. അപ്പോൾ ചേരുന്ന ബൈ ഗൈസ്.